യഥാർത്ഥ വിഷയത്തിൽ നിന്ന് ഇപ്പോഴും ശ്രദ്ധ തിരിച്ചുവിടുന്നതിന് വേണ്ടിയിട്ടാണ് അതിലൂടെ ശ്രമിക്കുന്നത്. യഥാർത്ഥ വിഷയം എന്താണ്? പതിറ്റാണ്ടുകളായി സിനിമാ മേഖലയിൽ നടക്കുന്ന അതല്ലെങ്കിൽ നിലനിൽക്കുന്ന ചില കാര്യങ്ങൾ, ചില കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ പോലെ അത്യന്തം ഗൗരവതരമായിട്ടുള്ള, തിരുത്തപ്പെടേണ്ടതായിട്ടുള്ള, സ്ത്രീവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അത് തിരുത്തപ്പെടണമെന്നുള്ളതാണ്. അതിൽ ഒന്നിച്ച് നിന്നുകൊണ്ട് നടപടികൾ സ്വീകരിക്കണമെന്നുള്ളതാണ്. അപ്പോൾ അതാണ് നമ്മുടെ ലക്ഷ്യം. അത് ആ യഥാർത്ഥത്തിലുള്ള ലക്ഷ്യത്തിൽ നിന്ന് ശ്രദ്ധ തിരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇത്തരത്തിലുള്ള ചില പരാമർശങ്ങൾ ദൗർഭാഗ്യകരമാണ്. ഒന്നിച്ചു നിന്നുകൊണ്ട് പ്രതിപക്ഷത്തിന് എന്താണ് ഇതിൽ പറയാനുള്ളത്? പ്രതിപക്ഷത്തിന് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ക്രിയാത്മകമായി മുന്നോട്ട് വയ്ക്കാനുള്ള നിർദ്ദേശം? സർക്കാർ അത് കേട്ടുകൊണ്ട് നമുക്ക് ഒന്നിച്ച് ഇക്കാര്യങ്ങൾ അതിൽ ഇടപെട്ടുകൊണ്ട് ഇതിലൊരു മാറ്റമുണ്ടാകണം. മാറ്റമുണ്ടായേ പറ്റുകയുള്ളൂ. ഇപ്പോൾ ഒരു ചലച്ചിത്ര താരം ഇത് സഹികെട്ടിട്ട് ഒരു കാലഘട്ടത്തിൽ വിട്ടുപോയി എന്ന് രാവിലെ പറയുന്നത് കേട്ടു. അപ്പോൾ അങ്ങനെ ഒരുപാട് പേർ ചിലപ്പോൾ ഉണ്ടാകാം. അപ്പോൾ തീർച്ചയായിട്ടും പ്രതിപാദനരായിട്ടുള്ള വ്യക്തികൾക്ക് സ്ത്രീപുരുഷ ഭേദമന്യേ ജോലി ചെയ്യുന്നതിനും സുരക്ഷിതമായി ജോലി ചെയ്യുന്നതിനുമുള്ള ഇടമായി നമുക്ക് മലയാള സിനിമ മറ്റ് സിനിമാ മേഖലകൾക്ക് ഒരു മാതൃകയാകാം. അതിനുള്ള അടിസ്ഥാനമാണിത്. നമുക്ക് ഒന്നിച്ചു നിൽക്കാം. ഇത് അവസാനിപ്പിച്ചേ മതിയാവുകയുള്ളൂ. സ്ത്രീവിരുദ്ധത അവസാനിപ്പിക്കണം, അതിക്രമങ്ങൾ അവസാനിപ്പിക്കണം, ചൂഷണം അവസാനിപ്പിക്കണം. നിശബ്ദരായി നിൽക്കേണ്ടി വരുന്ന ഒരു വിഭാഗത്തെ ചൂഷണം ചെയ്യുന്ന ഒരു പ്രവണത, ഒരു രീതി അവസാനിപ്പിക്കണം. അതിനൊരു സംശയമില്ല. സർക്കാർ അതിന് സാധ്യമായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യും. കമ്മിറ്റിയിൽ ഒരു കാര്യം കൂടെ പറയുന്നു, റിപ്പോർട്ടിൽ ഒരു ട്രൈബ്യൂണൽ സ്ഥാപിക്കണം സിനിമാ മേഖലയിൽ. അതിനെന്തെങ്കിലും ഏത് അറ്റം വരെയും, അതായത് ഇതിൽ സാധ്യമായിട്ടുള്ള മുഴുവൻ കാര്യങ്ങളും സർക്കാർ ചെയ്യും. അതിൽ യാതൊരു സംശയവുമില്ല. അത് ചെയ്യും. നമുക്ക് ഒന്നിച്ചു നിന്നുകൊണ്ട് ആ കാര്യങ്ങൾ സാധ്യമാക്കാം. പുതിയൊരു സിനിമാ നയം തീർച്ചയായിട്ടും ലോങ് ടേമിൽ, അതാണ് സാംസ്കാരിക വകുപ്പ് പറഞ്ഞതൊരു നയം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ ഭാഗമായി ഇക്കാര്യങ്ങളൊക്കെ വരും. ഇപ്പോൾ ഞാനതാണ് പറഞ്ഞത്, പോഷ് ആക്ടുമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ ഒരു സിനിമ ചിത്രീകരിക്കുന്നത് പല മേഖല സ്ഥലങ്ങളിലാകും. ചിലപ്പോൾ രാജ്യത്തിന് പുറത്തുണ്ടാകും. ചിലപ്പോൾ എഡിറ്റിംഗ് നടക്കുന്നത് ഒരു സ്ഥലത്തായിരിക്കും, ഡബ്ബിങ് നടക്കുന്നത് ഒരു സ്ഥലത്തായിരിക്കും. അപ്പോൾ ഈ ഒരു പ്രത്യേക സ്ഥലം ഒരു വർക്ക് പ്ലേസ് ആയിട്ട് ഒരു സിനിമയ്ക്ക് ഡിഫൈൻ ചെയ്യാനായിട്ട് കഴിയില്ല. അപ്പോൾ ഒരു സിനിമ എഗ്രിമെൻ്റ് വെക്കുന്ന കാലം മുതൽ എവിടെയൊക്കെ ഏതൊക്കെ സ്ഥലങ്ങളിൽ ഇതിൻ്റെ പ്രവർത്തനങ്ങൾ നടക്കുന്നു അതെല്ലാം ഇതിൻ്റെ പരിധിയിൽ ഉൾപ്പെടുന്ന നിലയിലേക്ക് സിനിമാ മേഖലയിലെ ഈ ഈ ഇതിൻ്റെ നിർവചനം മാറണം, അതിൻ്റെ ഇടപെടൽ മാറണം. അതുമാത്രമല്ല, അതുമാത്രം മതിയാകില്ല എന്നുള്ളതാണ് കാണുന്നത്. അപ്പോൾ അത് ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും സർക്കാർ അതിൽ സാധ്യമായ കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യും. അതിൽ സർക്കാർ പ്രതിജ്ഞാബദ്ധമാണ്.